ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഷാനിസ് കിച്ചണിൽ വളരെ ടേസ്റ്റിയായ ഒരു ബ്രെഡ് പഫ്സ് പോളയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസ് 2 സവാള എടുത്തിട്ടുണ്ട്, 4 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. മല്ലിയിലക്ക് പകരം ഈ ആഫ്രിക്കൻ മല്ലിയിലയാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചുവപ്പ് മുളക് ബ്രെഡ് മുക്കാനുള്ള മുട്ടയിൽ ചേർക്കാനുള്ളതാണ്. പച്ചമുളക് ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ള ഫില്ലിങ്ങിന്. നമുക്ക് ബ്രെഡിൻ്റെ അരികൊക്കെ ഒന്ന് മുറിച്ച് കളയാം. ഇനി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുത്ത് വഴറ്റാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ തന്നെ അടിക്കുക. അതിലേക്ക് ഞാൻ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നന്നായി ഇളക്കിയതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പച്ചമുളക് മാറിയതിന് ശേഷം അതിലേക്ക് ഞാൻ പച്ചമുളക് കട്ട് ചെയ്ത് വെച്ച് ഇട്ട് കൊടുത്തു. 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഞാൻ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൊരിഞ്ഞതിന് ശേഷം അതിലേക്ക് ഞാൻ മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ 5 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡ് മുക്കി വെക്കാനിട്ട് അതിലേക്ക് ഇത്തിരി ഉപ്പും നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചുവപ്പ് മുളകും മല്ലിയിലയും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യാം. നേരത്തെ പുഴുങ്ങി വെച്ച മുട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഏത് ഷേപ്പിൽ കട്ട് ചെയ്താലും കുഴപ്പമില്ല. ഞാനൊരു പാത്രത്തിൽ ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചുറ്റിച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ഈ ബ്രെഡ് ഈ മുട്ടയിൽ മുക്കിയിട്ട് പരത്തി വെച്ച് കൊടുക്കുകയാണ്. എല്ലാ അരികുകളും നന്നായി കവർ ചെയ്യണ രീതിയിൽ വേണം നമ്മളിതൊന്ന് ആക്കി കൊടുക്കാൻ. സൈഡിലൊക്കെ ഓരോ പീസ് മുറിച്ചിട്ടായാലും കവർ ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഇനി മേലെ ഫില്ലിംഗ് ഒക്കെ നന്നായി പരത്തി കൊടുക്കുക. അതിൻ്റെ മേലെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മുട്ടയൊക്കെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം. മീതെ മസാല ഒക്കെ ഉള്ളത് ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ ചെയ്തതുപോലെ മുട്ടയിൽ മുക്കിയിട്ട് ബാക്കിയുള്ള ബ്രെഡ് കൂടി അതിന് മേലെ നിരത്തി കൊടുക്കാം. ബാക്കി വരുന്ന മുട്ട അതിലെ മുകളിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. പോളയുടെ അടി കരിഞ്ഞു പോകാതിരിക്കാൻ ഞാനൊരു പഴയ മൂടി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെയാണ് പാത്രം വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. മൂടിയുടെ ഹോൾ നമുക്കൊരു ടിഷ്യൂ കൊണ്ട് അടക്കാം. ഇനി ഇത് 1/2 മണിക്കൂർ ലോ ഫ്ലെയിമിലാണ് വേവിക്കേണ്ടത്. 1/2 മണിക്കൂറായിട്ടുണ്ട്. ഫ്രൈ പാനിൽ ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ അതിലേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അടിഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗം ഒന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ പോളൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ ടേസ്റ്റിയാണ്. ഈ വീഡിയോ ഇഷ്ടമാണ് ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. താങ്ക് യു.